ഇന്നത്തെ നമ്മുടെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇതിന് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഏത്തപ്പഴമാണ്. ഇനിയിപ്പോൾ ഇവിടെ 2 ചെറിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് പഴുത്ത ഏത്തപ്പഴമൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ പഴത്തിൻ്റെ തൊലിയൊന്ന് കളഞ്ഞ ശേഷം 2ഓ 3ഓ ആയിട്ടൊന്ന് മുറിച്ച് നമുക്കിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 2 ഏത്തപ്പഴവും ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് മധുരം വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. പഴത്തിൻ്റെ ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇതിവിടെ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് തീയൊന്ന് കുറച്ച് വെച്ച് ഇളക്കി കൊടുത്ത് ഈ റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരല്പസമയം ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ആ റവയുടെ നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു സമയമാകുന്നവരെ വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പം റവയുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന പാലിൻ്റെയും ഏത്തപ്പഴത്തിൻ്റെയും ആ മിക്സ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് ഇത് ഇളക്കി കൊടുത്ത് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ഇതിപ്പോൾ ഇവിടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 1/4 കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിവിടെ ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പാലിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവായി വരുന്നവരെ വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഇതിവിടെ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമായി വരുന്നവരെ വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ അല്പം ഒരു നെയ്യ് തേച്ചതിന് ശേഷം ഇതിൽ നിന്നും കുറേശ്ശെയായിട്ട് എടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കൂടി നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ തേങ്ങ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം നമ്മളിപ്പം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏത്തപ്പഴവും റവയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.